റിയർ കുഴപ്പമില്ല, ഡ്രം ലൈനറും കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ ലീക്കും കാര്യങ്ങളൊന്നും ഇല്ല. ഗൈസ്, ഇന്ന് നമുക്ക് കസ്റ്റമർ കംപ്ലൈന്റ് ആയിട്ട് വന്നിരിക്കുന്നത് ഒരു ഈക്കോ ആണ്. ഈക്കോ എന്താ വെച്ചാൽ ബ്രേക്ക് നോയ്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ ബ്രേക്ക് പാഡും കാര്യങ്ങളൊക്കെ അയച്ചു നോക്കിയപ്പോൾ ബ്രേക്ക് പാഡിന്റെ അവസ്ഥ ഉണ്ടെങ്കിൽ അറ്റേ പോയിക്കുന്നു. പോന്ന് പറഞ്ഞാൽ പോരാ, ട്രാക്ക് വരെ വീണിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അസൈഡിലെ പാഡ് പൊട്ടിപ്പോയി ചെയ്തിരിക്കുന്നു. അയച്ചു നോക്കിയപ്പം ബാക്കിൽ അത്യാവശ്യം നല്ല ഡസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പുറത്തെ സൈഡിലെ പാഡുണ്ടോ പൊടിഞ്ഞിട്ട് മാത്രമല്ല ഡിസ്കുമൊക്കെ ലൈൻസ് വരെ വീണിക്കണം, കണ്ടുണ്ടോ. അപ്പോൾ നമ്മൾ എന്തായാലും എസ്റ്റിമേഷൻ കസ്റ്റമർക്ക് വിളിച്ച് പറഞ്ഞിരിക്കணும் ബ്രേക്ക് പാഡും ഡിസ്കും മാറണം. പിന്നെ റിയറിൻ്റെ അവസ്ഥ എന്താ വെച്ചാൽ റിയർ കുഴപ്പമില്ല, ഡ്രം ലൈനറും കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ ലീക്കും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തില്ല, റിയർ എന്ത് ചെയ്യും, എയർ അടിച്ച് ക്ലീൻ ചെയ്ത് കയറ്റിയിടും. ജസ്റ്റ് പേപ്പർ ഇടാൻ പറ്റുന്നുണ്ട് പേപ്പർ ഇടും. കാരണം കസ്റ്റമർ കംപ്ലൈൻ്റ് ആയിട്ട് വന്നതാണ്, ഡ്രമ്മിന് സ്റ്റെപ്പ് കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ എന്തായാലും പാഡും കാര്യങ്ങളൊക്കെ മാറിയിട്ട് കാണാം. ഓക്കെ. നമ്മളെ ഈക്കോൻ്റെ പണി കഴിഞ്ഞിരിക്കണ്. ഈക്കോൻ്റെ ബ്രേക്ക് പാഡ് ഉണ്ട്. ബ്രേക്ക് പാഡ് കണ്ട ഏകദേശം ലൈന് വീണിട്ട് ക്രാക്കായിട്ട് ഈ അവസ്ഥയിലായിരിക്കണം. അപ്പോൾ കസ്റ്റമർ ഒന്നാമത് വന്നത് എന്താ വെച്ചാൽ ബ്രേക്ക് സൗണ്ട് എന്ന് പറഞ്ഞാൽ ബ്രേക്ക് സൗണ്ട് നമ്മൾ നോക്കിയപ്പോൾ ഡിസ്കുണ്ട്, പാഡുണ്ട്. പാഡ് പറ്റ കഴിഞ്ഞിരിക്കണ്. പാഡ് മാറ്റി ഡിസ്ക് കസ്റ്റമർ പറഞ്ഞു ഡിസ്ക് ഇപ്പം മാറണ്ട, ജസ്റ്റ് വരുത്തിട്ടാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഡിസ്ക് കസ്റ്റമർ പറഞ്ഞ മാതിരില്ല നമുക്ക്. അപ്പോൾ എന്തായാലും നമ്മൾ ഇതുപോലത്തെ ഉപകാരപ്പെടുന്ന അങ്ങനെ എല്ലാതും പറയാൻ പറ്റില്ല, എല്ലാ വീഡിയോസും ഉണ്ടാവും, അതിൽ കുറച്ച് ഉപകാരങ്ങളുണ്ടാവും, പിന്നെ നമ്മൾ എൻ്റർടൈൻമെൻറ്റ് ഉണ്ടാവും. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുവരെ ബൈ ബൈ.